സിട്രോൺ സാങ്കേതിക വിദ്യയിൽ ആദ്യത്തെ നെക്സോൺ ഇലക്ട്രിക്കിനെ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങി ടാറ്റ മോട്ടോഴ്സ്. കമ്പനി തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ പങ്കുവച്ചതും. പേഴ്സണൽ ഇലക്ട്രിക് വെഹിക്കിൾ വിഭാഗത്തിൽ 2019-2020 സാമ്പത്തിക വർഷത്തിലെ 4ാം പാദത്തിലാകും പുതിയ ഇലക്ട്രിക് നെക്സോൺ വിപണിയിലെത്തുക. 15 ലക്ഷം രൂപ മുതൽ 17 ലക്ഷം രൂപ വരെ വാഹനത്തിന്റെ വില പ്രതീക്ഷിക്കാം. നിലവിൽ 6 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ പ്രാരംഭ പതിപ്പിന്റെ വില. 2020 ഫെബ്രുവരിയിൽ നടക്കുന്ന ഓട്ടോ എക്സ്പോയിൽ വാഹനത്തെ അവതരിപ്പിക്കുമെന്നും കമ്പനി അറിയിച്ചു. ഹ്യുണ്ടായ് കോന MG ZS ഇലക്ട്രിക് പതിപ്പുകളാകും വാഹനത്തിന്റെ വിപണിയിലെ എതിരാളികൾ. എന്നാൽ ഇവ രണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിലയിൽ സാധാരണക്കാരനും താങ്ങാവുന്നത് നെക്സോൺ തന്നെയാകും. നെക്സോണിന്റെ ഇലക്ട്രിക് പതിപ്പിനെ അവതരിപ്പിക്കുന്നതിൽ അഭിമാനിക്കുന്നതായും കട്ടിംഗ് എഡ്ജ് സിട്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനം ഇന്ന് ഇലക്ട്രിക് വിപണിയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ പരിഹരിക്കുമെന്നും ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ് ഇലക്ട്രിക് മൊബിലിറ്റി ആൻഡ് കോർപ്പറേറ്റ് പ്രസിഡന്റ് ശൈലേഷ് ചന്ദ്ര പറഞ്ഞു. ആവേശകരമായ ഓൺറോഡ് പ്രകടനം നൽകുകയും കാർബൺ പുറന്തള്ളൽ 0% ഉറപ്പാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സാങ്കേതിക വിദ്യ കാര്യക്ഷമമായ ഉയർന്ന വോൾട്ടേജ് സിസ്റ്റം, സിപ്പി പ്രകടനം, 300 കിലോമീറ്റർ മൈലേജ്, ഫാസ്റ്റ് ചാർജിംഗ് കപ്പാസിറ്റി, 8 വർഷത്തെ വാറന്റിയുള്ള മോട്ടോർ ബാറ്ററി എന്നിവയെല്ലാം വാഹനത്തിന്റെ സവിശേഷതകളാണ്. 16.2 കിലോവാട്ട്സ് ബാറ്ററി പായ്ക്കാണ് ഇലക്ട്രിക് പതിപ്പിൽ വരുന്നത്. അടുത്തിടെ പരീക്ഷണോട്ടം നടത്തുന്ന നെക്സോണിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. നിലവിൽ വിപണിയിലുള്ള പതിപ്പിന്റെ ഡിസൈൻ ശൈലി തന്നെയാണ് പുതിയ ഇലക്ട്രിക് പതിപ്പിനും. ഉടൻ തന്നെ നെക്സോണിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. പുതിയ ഫേസ് ലിഫ്റ്റ് നെക്സോണിൽ ഉൾപ്പെടുത്തുന്ന ഫീച്ചറുകൾ എല്ലാം തന്നെ ഇലക്ട്രിക് പതിപ്പിലും കമ്പനി അവതരിപ്പിച്ചേക്കും. പുതിയ പ്രൊജക്ടർ ഹെഡ്ലാമ്പിനോടൊപ്പം തന്നെ പുതിയ ഫേസ് ലിഫ്റ്റ് പതിപ്പിൽ LED ഡേറ്റയും റണ്ണിംഗ് ലാമ്പും ഇടം പിടിച്ചിട്ടുണ്ട്. മുകളിലെയും താഴത്തെയും ഗ്രില്ലുകൾക്ക് ഇടയിലായി ഫോക്ക് ലാമ്പും സ്ഥാനം പിടിച്ചിരിക്കുന്നു. അതേസമയം പിന്നിൽ മാറ്റങ്ങൾ ഒന്നും തന്നെ കമ്പനി വരുത്തിയിട്ടില്ല. അകത്തളത്തിലും ഒരുപാട് മാറ്റങ്ങൾ കമ്പനി ഉൾപ്പെടുത്തിയേക്കും. പൂർണ്ണ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, സീറ്റ് അപ്ഹോൾസ്റ്ററി, ഡാഷ്ബോർഡ്, ക്യാബിൻ ലേഔട്ട് എന്നിവയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സുരക്ഷാ ഫീച്ചറുകളുടെ കാര്യത്തിലും മെക്കാനിക്കൽ ഫീച്ചറുകളുടെ കാര്യത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നെക്സോൺ ഇലക്ട്രിക്, ആൾട്രോസ് ഇലക്ട്രിക്, ടിഗോർ ഇലക്ട്രിക് എന്നിങ്ങനെ 3 പതിപ്പുകളെയാണ് ടാറ്റ ഇലക്ട്രിക് പതിപ്പിൽ വിപണിയിൽ എത്തിക്കുന്നത്. അതേസമയം ടിഗോറിന്റെ ഇലക്ട്രിക് പതിപ്പിനെ ഇതിനോടകം തന്നെ കമ്പനി വിപണിയിൽ എത്തിച്ചിരുന്നു. ആദ്യ വിപണിയിൽ എത്തിച്ചിരുന്ന ടിഗോർ ഇലക്ട്രിക് ടാക്സി നിരയിൽ മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. എന്നാൽ അടുത്തിടെയാണ് സ്വകാര്യ ഉപഭോക്താക്കൾക്കായുള്ള പതിപ്പിനെ കമ്പനി വിപണിയിൽ എത്തിച്ചത്. നിലവിൽ മഹീന്ദ്രയും ടാറ്റ മോട്ടോഴ്സും ഹ്യുണ്ടായ് കോനയും മാത്രമാണ് ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകളെ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുള്ളത്.